ಓಂ ನಮೋ ಭಗವತೇ ವಾಸುದೇವಾಯ ಓಂ ನಮೋ ಭಗವತೇ ವಾಸುದೇವಾಯ ಓಂ ನಮೋ ಭಗವತೇ ವಾಸುದೇವಾಯ ಅಥ ಶ್ರೀಮದ್ ಭಾಗವತೇ ಅಷ್ಟಮಸ್ಕಂಧೇ ಷಷ್ಠೋಧ್ಯಾಯ ಶ್ರೀಶುಕ ಉವಾಚ ಏವಂ ಸ್ತುತಸುರಗಣೈರ್ಭಗವಾನ್ ಹರಿರೀಶ್ವರ ತೇಷಾಮಾವಿರಭೋದ್ರಾಜನ್ ಸಹಸ್ರಾರ್ಕೋದಯದ್ಯುದಿ ಸರ್ವತ್ರ ಗೋವಿಂದ ನಾಮ ಸಂಕೀರ್ತನಂ ಗೋವಿಂದ ಗೋವಿಂದ ತೇನೈವ ಮಹಸಾ ಸರ್ವೇ ದೇವಾ ಪ್ರತಿಹತೆ ಕ್ಷಣಾಃ ನಾಪಶ್ಯನ್ ಘಂಧಿ ಚಕ್ಷೋಣಿಂ ಆತ್ಮಾನಂ ಚ ಕುತೋ ವಿಭುಂ ವಿಜಿಂಜೋ ಭಗವಾನ್ ದೃಷ್ಟ್ವಾ ಸಹ ಸರ್ವೇಣ ತಾಂ ತನುಂ ಸ್ವಚ್ಛಾಂ ಮರಗದಶ್ಯಾಮಾಂ ಕಂಜಗರ್ಭಾರುಣೆ ಕ್ಷಣಾಂ ತಾಪ್ತ ಹೇಮಾವತಾದೇನಾಲಸತ್ಕೌಶೇಯವಾಸಸ ಪ್ರಸನ್ನಚಾರು ಸರ್ವಾಂಗೀಂ ಸುಮುಖೀಂ ಸುಂದರಭ್ರುವಂ ಮಹಾಮಣಿಗಿರೀಡೇನ ಗೇಯೂರಭ್ಯಂ ಚ ಭೂಷಿತಂ ಕರ್ಣಾಭರಣ ನಿರ್ಭಾತಕಪೋಲಶ್ರೀಮುಖಂಬುಜಂ ಕಾಂಜೀಕಲಾಪವಲಯಹಾರನೂಪುರಶೋಭಿತಂ ಕೌಸ್ತುಭಾಭರಣಂ ಲಕ್ಷ್ಮೀಂ ಬಿಭ್ರದೀಂ ವನಮಾಲಿನೀಂ ಸುದರ್ಶನಾದಿಭಿಸ್ವಾಸ್ತ್ರೈರ್ಮೂರ್ತಿಮದ್ಭಿರುಭಾಸಿತಂ ತುಷ್ಟಾವದೇವಪ್ರವರ ಸಶರ್ವಪುರುಷಂ ಪರಂ ಸರ್ವಾಮರಗಣೈಸ್ಸಾಗಂ ಸರ್ವಾಂಗೈರವನಿಂಗದೈ ಬ್ರಹ್ಮೋವಾಚ ಅಜಾತ ಜನ್ಮಸ್ಥಿತಿ ಸಂಯಮಾಯ ಗುಣಾಯ ನಿರ್ವಾಣ ಸುಖರ್ಣವಾಯ ಅಣೋರಣಿಮ್ನೇ ಪರಿಗಣ್ಯ ಧಮ್ನೇ ಮಹಾನುಭಾವಾಯ ನಮೋ ನಮಸ್ತೆ ರೂಪಂ ತವೈತತ್ ಪುರುಷರ್ಷಭಿಜ್ಯಂ ಶ್ರೇಯೋರ್ತಿಭಿರ್ವೈದಿಕತಾಂತ್ರಿಕೇಣ ಯೋಗೇನ ಧಾತ ಸಹನಸ್ತ್ರಿಲೋಕನ್ ಪಶ್ಯಾಮಿ ಮುಷ್ಮಿನ್ನುಹ ವಿಶ್ವಮೂರ್ತೌ ತ್ವಯಿ ಅಗ್ರ ಆಸೀತ್ ತ್ವಯಿ ಮಧ್ಯ ಆಸೀತ್ ತ್ವಯಿ ಅಂಧ ಆಸೀದಿದಮಾತ್ಮತಂತ್ರೇ ತ್ವಮಾದಿರಂಧೋ ಜಗತೋಸ್ಯ ಮಧ್ಯಂ ಘಟಸ್ಯ ಮೃತ್ಸ್ನೇವ ಪರಪರಸ್ಮಲ್ ತ್ವಂ ಮಾಯೆಯಾತ್ಮಾಶ್ರಯಯಾ ಸ್ವಯೇದಂ ನಿರ್ಮಾಯ ವಿಶ್ವಂ ತದನು ಪ್ರವಿಷ್ಟಾಂ ಪಶ್ಯಂತಿ ಯುಕ್ತ ಮನಸಾ ಮನೀಷಿಣೋ ಗುಣವ್ಯವಾಯೇಪ್ಯಗುಣಂ ವಿಪಶ್ಚಿದ ಯಥಾಗ್ನಿಮೇಧಸ್ಯ ಮೃದಂ ಚ ಗೋಷು ಭುವ್ಯನ್ನಮಂಬೋದ್ಯಮನೇ ಚ ವೃತ್ತಿಂ ಯೋಗೇರ್ಮನುಷ್ಯ ಅಧಿಯಂತಿ ಹಿ ತ್ವಂ ಗುಣೇಶು ಬುದ್ಧ್ಯಾ ಕವಯೋ ವದಂತಿ ತಂ ತ್ವಾಂ ವಯಂ ನಾಥ ಸಮುಜ್ಜಿಹಾನಂ ಸರೋಜನಾಭಾದಿಚಿರೇಪ್ಸಿದಾರ್ಥಂ ದೃಷ್ಟ್ವಾಗದ ನಿರ್ವೃತಿ ಮಧ್ಯ ಸರ್ವೇ ಗಜಾತ ವಾರ್ತಾ ಇವ ಗಂಗಮಂಭ ಸತ್ವಂ ವಿಧಲ್ಸ್ವಾಖಿಲ ಲೋಕಪಾಲ ವಯಂ ಯದರ್ಥಾಸ್ತವ ಪಾದಮೂಲಂ ಸಮಾಗದಾಸ್ತೆ ಬಹಿರಂದರಾತ್ಮನ್ ಕಿಂ ವಾನ್ಯ ವಿಜ್ಞಾಪ್ಯಮಶೇಷ ಸಾಕ್ಷಿಣ ಅಹಂ ಗಿರಿತ್ರಶ್ಚ ಸುರಾದಯೋ ಯೇ ದಕ್ಷಾದಯೋಗ್ನೇರಿವಗೇತವಸ್ತೆ ಕಿಂ ವಾ ವಿದಾಮೇಶ ಪೃಥಗ್ ವಿಭಾದ ವಿಧಲ್ಸ್ವಶಂನೋ ದ್ವಿಜದೇವ ಮಂತ್ರಂ ಶ್ರೀಶುಕ ಉವಾಚ ಏವಂ ವಿರಿಂಜಾದಿಭಿರೀಡಿತಸ್ಥಲ್ ವಿಜ್ಞಾಯ ತೇಷಾಂ ಹೃದಯಂ ತಥೈವ ಜಗಾದ ಜೀಮೂದಗಭೀರಯ ಗಿರಾ ಬದ್ಧಾಂಜಲಿನ್ ಸಂವೃತ ಸರ್ವಕಾರಗನ್ ಏಕ ಏವೇಶ್ವರಸ್ತಸ್ಮಿನ್ ಸುರಕಾರ್ಯೇ ಸುರೇಶ್ವರ ವಿಹರ್ತುಕಾಮಸ್ತಾನಾಃ ಸಮುದ್ರೋನ್ಮಥನಾದಿಭಿ ಶ್ರೀಭಗವಾನುವಾಚ ಹಂದ ಬ್ರಹ್ಮನ್ನಹೋ ಶಂಭೋ ಹೇ ದೇವ ಮಮ ಭಾಷಿತಂ ಶೃಣುತಾವಹಿದ ಸರ್ವೇ ಶ್ರೇಯೋ ವಸ್ಯಾಯುಧಾಸುರಾ ಯಾತದಾನವದೈತೇಯೈಸ್ತಾವಲ್ಸಂಧಿರ್ವಿಧೀಯತಾಂ ಕಾಲೇನಾನುಗೃಹೀತೈಸ್ತಯೇ ಯಾವದ್ವೋ ಭವ ಆತ್ಮನಾ ಅರಯೋಭಿಃ ಸಂಧೇಯಾ ಸತಿ ಕಾರ್ಯಾರ್ಥಗೌರವೇ ಅಹಿಮೂಷಗವದ್ದೇವ ಹ್ಯರ್ಥಸ್ಯ ಪದವಿಂಗದೈ ಅಮೃತೋತ್ಪಾದನೆ ಯತ್ನಕ್ರಿಯತಾಮಿ ವಿಳಂಬಿತಂ ಯಸ್ಯ ಪೀತಸ್ಯ ವೈ ಜಂತುರ್ ಮೃತ್ಯುಗ್ರಸ್ತೋ ಮರೋ ಭವೇಲ್ ಕ್ಷಿಪ್ತ್ವಾ ಕ್ಷೀರೋದಧೌ ಸರ್ವಾ ವೀರುತ್ರಣಲದೌಷಧೀ ಮಂಧಾನಂ ಮಂದರಂ ಕೃತ್ವಾ ನೇತ್ರಂ ಕೃತ್ವಾ ತ್ವಾ ಸುಗೀಂ ಸಹಾಯೇನ ಮಯಾ ದೇವಾ ನಿರ್ಮಂದಧ್ವಮತಂದ್ರಿದ ಕ್ಲೇಶಭಾಜೋ ಭವಿಷ್ಯಂತಿ ದೈತ್ಯಾ ಯೂಯಂ ಫಲಗೃಹ ಯೂಯಂ ತದನುಮೋದಧ್ವಂ ಯದಿಚ್ಛಂದ್ಯಸುರಾಸುರಾ ನ ಸಂರಂಭೇಣ ಸಿದ್ಧ್ಯಂತಿ ಸರ್ವೇರ್ಥಾ ಸಾಂದ್ವಯಾ ಯಥಾ ನ ಭೇದವ್ಯಂ ಕಾಳಗೂಢದ್ವಿಷಾಜ್ಜಲಧಿ ಸಂಭವಲ್ ಲೋಭಃ ಕಾರ್ಯೋ ನವೋ ಜಾತು ರೋಷಃ ಕಾಮಸ್ತು ವಸ್ತುಷು
ಶ್ರೀಶುಕ ಉವಾಚ ಇತಿ ದೇವಾನ್ ಸಮಾದಿಶ್ಯ ಭಗವಾನ್ ಪುರುಷೋತ್ತಮ ತೇಷಾಮಂತರ್ದಧೇ ರಾಜನ್ ಸ್ವಚ್ಛಂದಗಿರೀಶ್ವರ ಅಥ ತಸ್ಮೈ ಭಗವದೇ ನಮಸ್ಕೃತ್ಯ ಪಿತಾಮಹ ಭವಶ್ಚ ಜಗ್ಮಧುಸ್ವಂ ಸ್ವಂ ಧಾಮೋಪೇಯುರ್ಬಲಿಂ ಸುರಾ ದೃಷ್ಟ್ವಾರೀನಪ್ಯಸಂಯುಕ್ತಂ ಜಾತಕ್ಷೋಭನ್ ಸುನಾಯಗನ್ ನ್ಯಷೇಧದ್ದೈತ್ಯರಾಜ್ ಶ್ಲೋಕ್ಯ ಸಂಧಿ ವಿಗ್ರಹ ಕಾಲವಿದ್ ತೇ ವೈರೋಜನಿಮಾಸೀನಂ ಗುಪ್ತಂ ಚಾಸುರಯೂಧವೈ ಶ್ರಿಯಾ ಪರಮಯಾ ಜುಷ್ಟಂ ಜಿದಾಶೇಷಮುಪಾಗಮನ್ ಮಹೇಂದ್ರಶ್ಲಕ್ಷ್ಣಯಾ ವಾಜ ಸಾಂದ್ವಯಿತ್ವಾ ಮಹಾಮತಿ ಅಭ್ಯಭಾಷದ ತತ್ಸರ್ವಂ ಶಿಕ್ಷಿತಂ ಪುರುಷೋತ್ತಮಲ್ ತದರೋಚದ ದೈತ್ಯಸ್ಯ ತತ್ರಾನ್ಯೇಯೇ ಸುರಾಧಿಪಾ ಶಂಬರೋರಿಷ್ಟನೇಮಿಶ್ಚ ಯೇ ಚತ್ರಿಪುರವಾಸಿನಾಂ ತಥೋ ದೇವಾಸುರಾ ಕೃತ್ವಾ ಸಂವಿದಂ ಕೃತಸೌಹೃದ ಉದ್ಯಮಂ ಪರಮಂ ಚಕ್ರೋ ಅಮೃತಾರ್ಥೇ ಪರಂ ದವ ತದಸ್ತೇ ಮಂದರಗಿರಿ ಮೋಜ ಸ್ವಲ್ಪಾಂಡ್ಯ ದುರ್ಮದ ನದಂತ ಉದಧಿಂ ನಿನ್ಯು ಶಕ್ತಾ ಪರಿಖಬಾಹವ ದೂರಭಾರೋದ್ವಹಶ್ರಾಂದ ಶಕ್ರವೈರೋಜನಾದಯ ಅಪಾರಯಂತಸ್ತಂ ವೋಢುಂ ವಿವಶಾ ವಿಚಹುಪಥಿ ನಿಪತನ್ ಸಗಿರಿಸ್ತತ್ರ ಬಹೂನಮರದನವನ್ ಚೂರ್ಣಯಾಮಾಸ ಮಹದ ಭಾರೇಣ ಕನಕಾಚಲ ತಾಂಸ್ತಥಾ ಭಗ್ನಮನಸೋ ಭಗ್ನಬಾಹೂರುಗಂಧರನ್ ವಿಜ್ಞಾಯ ಭಗವನ್ ತತ್ರ ಬಭೂವ ಗಿರುಡಧ್ವಜ ಗಿರಿಪಾದ ವಿನಿಷ್ಪಿಷ್ಟನ್ ವಿಲೋಕ್ಯಾಮರದಾನವನ್ ಈಕ್ಷಯಾ ಜೀವಯಾಮಾಸ ನರ್ಜರನ್ ನರ್ವೃಣನ್ ಯಥಾ ಗಿರಿಂ ಚಾರೋಪ್ಯ ಗಿರುಡೇ ಹಸ್ತೇನೈಕೇನ ಲೀಲಯಾ ಆರುಹ್ಯ ಪ್ರಯಾವಬ್ಧಿಂ ಸುರಾಸುರಗಣೈರ್ವೃತಾಂ ಅವರೋಪ್ಯ ಗಿರಿಂ ಸ್ಕಂಧಲ್ ಸುಪರ್ಣಪತತಂ ವರ ಯಯೌ ಜಲಾಂತ ಉತ್ಸೃಜ್ಯ ಹರಿಣಾ ಸವಿವರ್ಜಿತಾಂ ಇದಿ ಶ್ರೀಮದ್ಭಾಗವತೇ ಮಹಾಪುರಾಣೇ ಪಾರಮಹಂಸ್ಯಾಂ ಸಂಹಿತಾಯಾಮಷ್ಟಮಸ್ಕಂಧೇ ಅಮೃತಮಥನೇ ಷಷ್ಠೋಧ್ಯಾಯ ಸರ್ವತ್ರ ಗೋವಿಂದ ನಾಮ ಸಂಕೀರ್ತನಂ ಗೋವಿಂದ ಗೋವಿಂದ ಹರಯೇ ನಮಃ. ಓಂ ನಮೋ ಭಗವದೇ ವಾಸುದೇವಾಯ ಲಕ್ಷ್ಯೋಲ್ಭ್ರಷ್ಟ ಸಮಸ್ತ ದುರ್ಗಮಜನನ್ ಸನ್ಮಾರ್ಗ ಮಾರ್ಗೇ ನಯನ್ ಸುಸ್ಪಷ್ಟಾಮೃತ ತತ್ವ ಪೂರಿತ ಗಿರಾ ಸರ್ವಸ್ಯ ಸಂಚೋತಗ ನಾನಾಭಾವ ವಿಚಿತ್ರ ಜೀವಿತ ರಸಾನುಲ್ಬೋಧಯನ್ ಸರ್ವದಾ ಬ್ರಹ್ಮಾನಂದ ಸುಖಾನುದೇಶಿ ಭಗವನ್ ಅಧ್ಯಾತ್ಮಮೂರ್ತೇ ನಮಃ. ಓಂ ನಮೋ ಭಗವತೇ ವಾಸುದೇವಾಯ. ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರಂ. ಶ್ರೀಮದ್ ಭಾಗವತത്തിലെ എട്ടാമത്തെ സ്കന്ധമാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. വലാഴിമഥനം എന്ന ഉപാഖ്യാനം. അതിൽ തൊട്ടു മുൻപ് അഞ്ചാമത്തെ അധ്യായമാണ് പാരായണം ചെയ്യപ്പെട്ടത്, ചർച്ച ചെയ്യപ്പെട്ടത്. അഞ്ചാമത്തെ അധ്യായത്തിൽ ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ ഐശ്വര്യഭ്രംശരായിത്തീർന്ന ദേവന്മാരുടെ കഥയാണ് വർണ്ണിക്കുന്നത്. ആ ദേവന്മാർ പ്രായശ്ചിത്തമായിട്ട് ശാപവിമോചനത്തിന് വേണ്ടിയിട്ട് വൈകുണ്ഠലോകത്ത് ചെന്ന് അജിതനായി കണ്ട് ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടുള്ള രംഗം, ആ രംഗം വർണ്ണിച്ചുകൊണ്ടാണ് അഞ്ചാമത്തെ അധ്യായം സമർപ്പിച്ചത്. ആറാമത്തെ അധ്യായം ആരംഭിക്കുമ്പോൾ ദേവന്മാരുടെ സ്തുതിയിൽ സംപ്രീതനായ ഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടുള്ള രംഗം വർണ്ണിക്കുകയാണ്. അനേകായിരം സൂര്യന്മാർ ഒരുമിച്ചുദിച്ച തേജസ്സോടെ പ്രകാശത്തോടെ ഭഗവാൻ ആ ദേവന്മാർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ ഭഗവാന്റെ അതിദിവ്യമായ സ്വരൂപത്തെ കണ്ട് എന്തെന്നില്ലാത്ത ആശ്ചര്യത്തോടും അത്ഭുതത്തോടും കൂടി ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചു. അതിസുന്ദരമായ തേജസ് നിറഞ്ഞു നിൽക്കുന്നതായ ഭഗവാന്റെ ആ സ്വരൂപത്തെ 5 ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. പച്ച രത്നക്കല്ല് പോലെ ശ്യാമള നിറത്തിൽ, മരതകക്കല്ല് പോലെ ശ്യാമള നിറത്തോടു കൂടിയിട്ടാണ് അത്രേ ഭഗവാൻ ഉണ്ടായിരുന്നത്. കണ്ണുകളിൽ ചെറിയ ചുവപ്പ് രാശി, ശരീരത്തിൽ അണിഞ്ഞിട്ടുള്ള പട്ടുവസ്ത്രങ്ങൾ, അത് സ്വർണമാണോ എന്നങ്ങനെ തോന്നും ആ നിറത്തോടു കൂടിയ പട്ടുവസ്ത്രങ്ങൾ. അതുപോലെ ദിവ്യമായ ആഭരണങ്ങൾ, ദിവ്യമായിട്ടുള്ള രത്നാഭരണങ്ങളും മകരകുണ്ഡലങ്ങളും കിരീടവും ഗേയൂരവും വനമാലയും
എന്ന് വേണ്ട, ഭഗവാന്റെ എന്തെല്ലാം ആഭരണങ്ങളും എന്തെല്ലാം ആയുധങ്ങളോടും കൂടിയാണോ ഭഗവാൻ സാധാരണ പ്രത്യക്ഷമാവുന്നത്, അതേ തേജസ്സോടുകൂടി അതേ ഭാവത്തോടുകൂടി ഭഗവാൻ അവരുടെ മുമ്പിൽ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. അവരൊക്കെ ഭഗവാന്റെ ദിവ്യമായ സ്വരൂപത്തെ കണ്ട് എന്തെന്നില്ലാത്ത ഒരു സംഭ്രമത്തോട് കൂടിയിട്ട് അവർ ഭഗവാന്റെ മുമ്പിൽ അങ്ങോട്ട് നമസ്കരിച്ചു. വാസ്തവത്തിൽ നമസ്കരിക്കുമ്പോൾ സാഷ്ടാംഗ നമസ്കാരമാണത്രേ പതിവ്, സാധാരണ അങ്ങനെയാണല്ലോ പറയുക. ഭഗവാന് മുമ്പിൽ നമസ്കരിക്കുമ്പോൾ എട്ടംഗങ്ങൾ, ശരീരത്തിലെ എട്ടംഗങ്ങൾ ക്രമമായിട്ട് നിലത്ത് തട്ടിക്കൊണ്ട് വേണം ഭഗവാനെ നമസ്കരിക്കാൻ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല ഉണ്ടായത്. സർവാംഗൈരവനിംഗദ, ശരീരം മുഴുവൻ ആ ഭഗവത്പാദങ്ങളിൽ അങ്ങനെ സമർപ്പിച്ചിട്ട്, അഥവാ അത് മുഴുവൻ ഭൂസ്പർശത്തോട് കൂടിയിട്ട് അവർ ഭഗവാനെ അങ്ങോട്ട് നമസ്കരിച്ചു. അവർക്ക് ആ സംഭ്രമം കൊണ്ടാകാം അതോ ഇനി ആരോഗ്യക്കുറവ് കൊണ്ടാണോ എന്നും നിശ്ചയമില്ല, ശ്രേയസ് നഷ്ടമായതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണോ എന്നും നിശ്ചയമില്ല. ഏതായാലും അവർ ഭഗവാനെ നമസ്കരിച്ചു. ആ നമസ്കരിച്ചുകൊണ്ട് ബ്രഹ്മാവ് മുമ്പിലായിട്ട് ഭഗവാനെ അവർ സ്തുതിച്ചു. ഹേ ഭഗവാനെ, അങ്ങ് ജനിമൃതികളില്ലാത്തയാളാണ്, ജനിച്ചിട്ടേയില്ല, അതുകൊണ്ട് അങ്ങയ്ക്ക് മരണവുമില്ല, ജനിക്കണ ആൾക്കാണല്ലോ മരണമുള്ളത്. ജനിമൃതികൾക്ക് അപ്പുറത്തുള്ളയാളാണ് അങ്ങ്. അങ്ങ് അണോരണിമ്നേ അപരിഗണ്യധാമനെ, അങ്ങ് അണോരണീയാൻ മഹതോ മഹീയാൻ എന്ന് ഉപനിഷത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. അണുക്കളിൽ വെച്ച്, ചെറുതായതിൽ വെച്ച് ഏറ്റവും ചെറുതുമാണ്, വലുതായതിൽ വെച്ച് ഏറ്റവും വലുതായതുമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നയാളാണ് അങ്ങ്. അങ്ങനെയുള്ള ആനന്ദ സ്വരൂപനായ അങ്ങേക്ക്, മഹാനുഭാവനായ അങ്ങേക്ക് നമസ്കാരം എന്ന് സ്തുതിച്ചു. അങ്ങയെ ആശ്രയിച്ച് ശ്രേയസ് ആഗ്രഹിക്കുന്ന ഏതൊരാളും അങ്ങയെ വേണം ആശ്രയിക്കാൻ. അങ്ങയെ ആശ്രയിച്ചേ ശ്രേയസ് ലഭിക്കുകയുള്ളൂ. അതിന് വൈദിക മാർഗങ്ങൾ, താന്ത്രിക മാർഗങ്ങൾ എന്നിങ്ങനെ പലതായിട്ട് ഗുരു ഉപദേശിക്കുന്ന നിരവധി മാർഗങ്ങളുണ്ടാകാം. ഈ മാർഗങ്ങളിലൂടെ ഭഗവാനെ ആശ്രയിച്ച് ശ്രേയസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ് ശ്രേയസ് കിട്ടുന്നത്. അങ്ങ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അങ്ങയുടെ അനുഗ്രഹമാണ് അവർക്കൊക്കെ ശ്രേയസിന് കാരണമായിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് മുന്നേ അങ്ങുണ്ട്. ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട് സൃഷ്ടി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്തും അങ്ങ് ഉണ്ട്. സൃഷ്ടി മുഴുവൻ പ്രളയത്തിൽ ലയിച്ചില്ലാതെയാകുമ്പോഴും അങ്ങുണ്ട്. വാസ്തവത്തിൽ പ്രപഞ്ചത്തിലുള്ളത് അങ്ങാണ്, ബാക്കി എല്ലാം തന്നെ അങ്ങയിൽ കാണപ്പെടുന്ന മായയുടെ പ്രകടനങ്ങൾ മാത്രമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ കാരണസ്വരൂപനായിട്ടുള്ളത് അങ്ങാണ്. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങ് തന്നെയാണ്. ഏതുപോലെ ഖടസ്യ മൃത്സ്നേവ, മൺകുടത്തിൽ എങ്ങനെയാണോ കുടമായിട്ട് മണ്ണിരിക്കുന്നത് അതുപോലെ, മൺകുടത്തിൽ കുടമായിട്ടിരിക്കുന്നത് മണ്ണ് മാത്രമാണ്, അതുപോലെ ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചസ്വരൂപനായിട്ടിരിക്കുന്നത് വാസ്തവത്തിൽ അങ്ങ് തന്നെയാണ്. യാതൊന്ന് കാണുന്നതത്, യാതൊന്ന് കേൾപ്പതത്, യാതൊന്ന് ചെയ്യുന്നതത് എന്നിങ്ങനെ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഭഗവാനാണ് എന്ന് തിരിച്ചറിയണം എന്ന് ബ്രഹ്മാവ് സൂചിപ്പിക്കുകയാണ് സ്തുതിയിലൂടെ. അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം എന്ന് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിച്ചു. അങ്ങയെ അറിയുന്നവർ, അങ്ങയെ അറിയാൻ വേണ്ടി പരിശ്രമിച്ച് അങ്ങയെ അറിയുന്നവർ മായയുടെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു. മായാതീതനായിത്തീർന്ന് അവർ ഭഗവാനെ അറിഞ്ഞ് ഈ പ്രപഞ്ചം വേറെയാണ്, ഭഗവാൻ വേറെയാണ്, ഭഗവാനിൽ കാണപ്പെടുന്ന പ്രാതിഭാസം മാത്രമാണ് ഈ പ്രപഞ്ചം എന്നവർ തിരിച്ചറിയുന്നു. അല്ലാത്ത ആൾക്കാരോ മായയ്ക്ക് അടിമപ്പെട്ട് ഈ മായയുടെ ചക്രം കറങ്ങലുകളിൽപ്പെട്ട് വളരെയധികം വേദനിക്കാൻ ഇടവരുന്നു. ഈ അരണി കടഞ്ഞ് അരണിയിൽ നിന്ന് തീയുണ്ടാവുന്നത് പോലെ അങ്ങയെ ആശ്രയിക്കുന്ന ആൾക്കാർക്ക് ഭഗവാനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിന് എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളിപ്പോൾ വളരെ വലിയ സങ്കടത്തിലാണ് അങ്ങയുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഐശ്വര്യഭ്രംശരായി തീർന്നതിൻ്റെ വേദനയോടുകൂടി അങ്ങയുടെ മുമ്പിൽ വന്നു ചേർന്നിട്ടുള്ള ഞങ്ങൾക്കൊക്കെ ഈ ദിവ്യമായ സ്വരൂപം ഇങ്ങനെ കണ്ട സമയത്ത് വാസ്തവത്തിൽ കാട്ടുതീയിനകത്ത് പെട്ടിട്ട് വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ആനക്കൂട്ടത്തിന് ഗംഗാനദിയിലെ വെള്ളം കണ്ടതുപോലെയുള്ള
ആശ്വാസമാണ് ഞങ്ങൾക്കിപ്പോൾ ഉണ്ടായത്. അങ്ങയെ ഞങ്ങളൊക്കെ വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. അങ്ങ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സഫലമാക്കി തീർക്കാൻ അങ്ങല്ലാതെ മറ്റൊരാളെ ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങളിതാ അങ്ങയെ സ്തുതിക്കുകയാണ്, അങ്ങയെ ആശ്രയിക്കുകയാണ്. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട്, അങ്ങയുടെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് മാത്രമല്ല, ദേവന്മാരുടെയൊക്കെ, പ്രധാന ദേവന്മാരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മാത്രമല്ല, മറിച്ച് പൃഥക് വിഭാത വിധൽസ ശംനോ ദ്വിജദേവ മന്ത്രം, ദേവന്മാർക്കും ദ്വിജന്മാർക്കും ആരൊക്കെ ഈശ്വരനെ ആശ്രയിക്കുന്നുണ്ടോ അവർക്കൊക്കെ ശാന്തി, ശം ശാന്തി, സ്വസ്ഥത കൈവരാൻ വേണ്ടത് അങ്ങ് ചെയ്യണേ എന്ന് ഭഗവാനെ അവർ സ്തുതിച്ചു. സ്തുതിയൊക്കെ കേട്ട ഭഗവാൻ ഒരല്പം പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. അവിടെ മറുപടി പറഞ്ഞു എന്ന് പറയണയിടത്ത് ശ്രീശുബ്രഹ്മർഷി ഒരു വാക്ക് ഉപയോഗിച്ചത് വിഹർത്തുകാമ സ്ഥാനാഹ എന്ന്. വിഹർത്തുകാമ, ഭഗവാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്ന, മറുപടി പറയാൻ പറയുന്ന ഭഗവാൻ വിഹർത്തുകാമനാണ്. ഒന്ന് കളിക്കാൻ, ഒന്ന് ക്രീഡയ്ക്ക് ആഗ്രഹിക്കുന്ന, കളിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളാണ് അത്രേ ഭഗവാൻ. എന്തോ ഒരു ലീല ഭഗവാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്, എന്തോ ഒരു ലീലയുടെ സങ്കല്പം ഭഗവാനുണ്ട്. ആ സങ്കല്പത്തെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഭഗവാൻ ദേവന്മാരോട് മറുപടി പറയണത്. പലാഴിമഥന കഥ പൂർണ്ണമായിട്ടും കേൾക്കുമ്പോൾ ഭഗവാൻ ഉദ്ദേശിച്ച ആ വിഹാരം, ആ ക്രീഡ, ആ ലീല അതെന്താണെന്ന് നമുക്ക് മനസ്സിലായി വരും. ഭഗവാൻ ദേവന്മാരോട് പറഞ്ഞു, ഹേ ബ്രഹ്മൻ, ഹേ ശംഭോ, നിങ്ങളെല്ലാവരും എൻ്റെ വാക്കുകൾ കേൾക്കണം. ഇപ്പോൾ ദേവന്മാർക്ക് അനുകൂലമായ കാലമല്ല, അസുരന്മാർക്കും അതുപോലെ രാക്ഷസന്മാർക്കും ദൈത്യദാനവന്മാർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. അതുകൊണ്ട് അവരോട് സന്ധി ചെയ്യുകയാണ് ഇപ്പോൾ വേണ്ടത്. അതും ഏതുപോലെ വേണം? കാര്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് അരയോപിഹി സന്ധേയ, ശത്രുക്കൾ പോലും, ശത്രുക്കളോട് പോലും സന്ധി ചെയ്യണം. അതിന് ഭഗവാൻ ഒരു ഉദാഹരണം, രസകരമായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഹിമൂഷകവത് എന്ന, പാമ്പും എലിയും പോലെ. പാമ്പും എലിയും ജന്മനാ ശത്രുക്കളാണ്. ഒരു സന്ദർഭത്തിൽ ഒരിക്കൽ പലയിടങ്ങളിലായിട്ട് പലരും ഉദാഹരിക്കാറുള്ള ഒരു കഥയാണ്. ഒരു എലി ഒരിക്കൽ പാമ്പിനെ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ചു. അതിനുശേഷം ആ പാമ്പ് എലിയോടൊരു കൃതജ്ഞത മനസ്സിൽ വെച്ച് അതിനെ ഉപദ്രവിക്കാറില്ല. പിന്നീട് എപ്പോഴോ തിരിച്ച് ആ എലിക്ക് ഒരു പ്രത്യുപകാരം ചെയ്യാൻ പാമ്പിനൊരു അവസരം കിട്ടിയത്രേ. ആ പ്രത്യുപകാരം ചെയ്ത് കഴിഞ്ഞതോടു കൂടിയിട്ട് ഈ എലി വീണ്ടും പാമ്പിൻ്റെ ശത്രുവായിരുന്നു. പാമ്പും എലിയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ജന്മനാ ശത്രുക്കളാണെങ്കിലും ശരി, അവനവൻ്റെ കാര്യപ്രാപ്തിക്ക് വേണ്ടിയിട്ടെങ്കിലും ചിലപ്പോഴെങ്കിലുമൊക്കെ ശത്രുക്കളോടും സന്ധി ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ഭഗവാൻ ഒരു നയതന്ത്രം ഭഗവാൻ അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഭഗവാൻ പറഞ്ഞു, അമൃത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ പ്രവർത്തിക്കണം. ഇത് അധികം വൈകാതെ തന്നെ പോയിട്ട് അമൃത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട പ്രവൃത്തികളൊക്കെ നിങ്ങൾ ഏർപ്പെടണം. അതിനു വേണ്ടിയിട്ട് ക്ഷീരോദധിയെ, പാലാഴിയെ നിങ്ങൾ കടയണം. അതിൽ ദിവ്യമായ ഔഷധികളും ലതകളുമൊക്കെ അതിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുക. മന്ദരപർവ്വതത്തെ മന്ധാനമായിട്ട് കടയാനുള്ള കടകോലായിട്ട് മന്ദരപർവ്വതത്തെ കൊണ്ടുവരിക. വാസുകിയെ കടയാൻ വേണ്ടിയിട്ടുള്ള കയറായിട്ട് കൊണ്ടുവരാം. ഇങ്ങനെ നിങ്ങൾക്ക് പാലാഴി കടയാൻ തുടങ്ങാം. അങ്ങനെ പാലാഴി കടയുമ്പോൾ സഹായേന മയാ ദേവ, ഞാൻ നിങ്ങളെയൊക്കെ സഹായിച്ചുകൊണ്ട് കൂടെ ഉണ്ടാവും, എൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് പാലാഴി കടയാം എന്ന്. മാത്രമല്ല, പാലാഴി കടയുന്ന സമയത്ത് ചില അപകടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതെന്താ? ക്ലേശഭാജോ ഭവിഷ്യന്തി. അതിൽ പല അപകടങ്ങളുണ്ടാവും. അതിലൊന്ന്, ദൈത്യന്മാർ നിങ്ങൾ പാലാഴി കടഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന പലതിനെയും അവർക്ക് വേണം വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അവരെ അത് ബലമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് യൂയം തത് അനുമോദധ്വം, നിങ്ങൾ അതിനെ അനുമോദിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് പ്രധാനമായിട്ടും വേണ്ടത് എന്താണോ അതിനുള്ള ആ ലക്ഷ്യത്തിലാണ് നിങ്ങൾ ഉറപ്പിക്കേണ്ടത്. ഇടയിലിടയിൽ വരുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ലോഭം ഉണ്ടാവരുത്. അതൊക്കെ എനിക്ക് വേണം, ഞങ്ങൾക്ക് വേണം എന്ന് ഇടയ്ക്ക് പലതും വന്നാൽ അതിലൊന്നും നിങ്ങൾക്ക് ലോഭം തോന്നരുത്. അതുമാത്രവുമല്ല,
പിന്നെ കാളകൂടം എന്ന വിഷം എന്ന ഭേദവ്യം കാളകൂടാതെ വിഷാത് ജലധി സംഭവാത്. കാളകൂടം എന്ന വിഷം പുറത്തു വരണ സമയത്ത് അതിനെ ചൊല്ലി ഭയക്കേണ്ടതില്ല എന്നിങ്ങനെ ഭഗവാൻ നിർദ്ദേശത്തെ കൊടുത്തു. ഇവിടെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ ഓരോന്നും പരിശോധിച്ച് നോക്കിയാൽ വളരെ കൃത്യമായിട്ടാണ് ഭഗവാൻ ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നത് എന്ന് കാണും. ഒരു നേതാവ് വിഷ്ണു സഹസ്രനാമത്തിൽ ഭഗവാന്റെ പേരുകൾ പല പേരുകളിലുള്ള കൂട്ടത്തിലൊന്ന് ന്യായോ നേത സമീരണ എന്നാണ്. ന്യായമാർഗത്തിൽ ഒരു സമീരണനെ പോലെ, ഒരു ഇളം കാറ്റ് അപ്പൂപ്പൻതാടിയൊക്കെ കൊണ്ടുപോകുന്നത് പോലെ ഭക്തന്മാരെ മോക്ഷമാർഗത്തിലേക്ക് നയിക്കുന്ന ആളാണ് ഭഗവാൻ. ന്യായോ നേതാ സമീരണ, നേതാ നയിക്കുന്നയാളാണ് ഭഗവാൻ. കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഒരു നേതാവിൻ്റെ ഉത്തമമായ ലക്ഷണമാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അസുരന്മാരോട് സന്ധി ചെയ്യണം. ആ അസുരന്മാരുടെ സഹായത്തോടു കൂടിയിട്ട് വാസുകിയെയും മന്ദരപർവ്വതത്തെയും കൊണ്ടുവരണം. ഔഷധി ലതകളൊക്കെ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കണം. അതിനുശേഷം നിങ്ങൾ പാലാഴി കടയണം. എന്നിങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഓരോന്നും കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. പൊട്ടൻഷ്യൽ ത്രട്ട് എന്ന് പറയും, വരാൻ സാധ്യതയുള്ള അപകടങ്ങളെ മുൻകൂട്ടി പറഞ്ഞു കൊടുക്കുക. അതിന് അവർ പ്രിപ്പയറായിട്ടിരിക്കാൻ, അതിൽ ആ അപകടങ്ങൾക്ക് വേണ്ട മുൻകരുതലുകൾ എടുക്കാൻ നിർദ്ദേശം കൊടുക്കുക. അതും ഭഗവാൻ കൃത്യമായിട്ട് പറഞ്ഞു. ഒരു ഒന്ന് ദേവൻ അസുരന്മാർക്കുണ്ടാവുന്ന ലോഭം, അവർ ഓരോരോ വസ്തുവകകൾ വേണം വേണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ പുറകെ പോവുക. അതിനിടയ്ക്ക് നിങ്ങളിൽ തന്നെ ഉണ്ടാവുന്ന ലോഭം, പിന്നെ കാളകൂടമെന്ന വിഷം, ഇങ്ങനെ പല അപകടങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതിലൊന്നും ഭയക്കേണ്ടതില്ല. കാരണം ഇതിനെയൊക്കെ ഉപരിയായിട്ട് സഹായേനമയ, ഞാൻ സഹായിച്ചുകൊണ്ട് കൂടെ ഉണ്ടാവും എന്നൊരുറപ്പ്. ഇതിനേക്കാൾ വലിയൊരു ഉറപ്പും വിശ്വാസവും വേറെ എന്താ വേണ്ടത്? ലോക ജീവിതത്തിൽ നമ്മളൊക്കെ പല കാര്യങ്ങൾ നേരിടേണ്ടി വരും. പല പല ജീവിത യാത്രയിൽ പല പല അനുഭവങ്ങൾ നേരിടേണ്ടി വരും. സങ്കടവും ഭയവും ഉണ്ടാക്കുന്ന പല അപകടങ്ങളും വരുമ്പോൾ അപ്പോഴൊക്കെ ഭഗവാന്റെ ഈ ഒരു വാക്ക് നമുക്കും ഓർക്കാം. സഹായേനമയ, ഭഗവാനുണ്ട് നമ്മുടെയൊക്കെ സഹായത്തിന്. ദേവന്മാർക്ക് പാലാഴി കടയുമ്പോൾ മാത്രമല്ല, ജീവിതത്തിലെ ഏത് വിഷയങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ഭഗവാൻ നമ്മളെയും സഹായിച്ചുകൊണ്ട് കൂടെയുണ്ട് എന്ന് ഭഗവാന്റെ ഒരു ഉറപ്പാണത്. ആ വാക്ക് നമുക്കും എന്നും മനസ്സിലിട്ട് വെക്കേണ്ട, മനസ്സിൽ സൂക്ഷിച്ചു വെക്കേണ്ട ഒന്നാണ് എന്നർത്ഥം. ഏതായാലും ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ ദേവന്മാർ കേട്ടു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവർ ഭഗവാനെ വണങ്ങി. ഭഗവാൻ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. അതിനുശേഷം ഇനി എങ്ങനെയാണ് അടുത്ത കാര്യങ്ങളെന്ന് അവർ കൂടിയാലോചിച്ചു. ദേവേന്ദ്രനെ അസുരന്മാരോട് സന്ധി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ നിശ്ചയിച്ചു. അവിടെ ചെന്ന സമയത്ത് ബലി ചക്രവർത്തിയാണ് അസുരന്മാരുടെ രാജാവായിട്ടിരിക്കുന്നയാളിപ്പോൾ. ആ ബലി വാസ്തവത്തിൽ ദേവേന്ദ്രനെ വധിക്കുന്നതിന് വരെ മറ്റുള്ളവരൊക്കെ ശ്രമിച്ചു എന്നാണ് തോന്നുന്നത്. ഏതായാലും ആ സമയത്ത് അവരെയൊക്കെ തടഞ്ഞു. നിഷേധ ദൈത്യരാട്, അവരെ എല്ലാവരെയും തടഞ്ഞ് ബലി ചക്രവർത്തി ഒരു ഒന്നാന്തരം രാജാവാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ പറയുന്നുണ്ട് സന്ധി വിഗ്രഹ കാലവിത്ത്. സന്ധിയും വിഗ്രഹവും യുദ്ധവും അതുപോലെ സന്ധിയും എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നന്നായിട്ട് അറിയണയാൾ എന്ന്. നമ്മുടെ ജീവിതത്തിൽ നമ്മളും പഠിക്കേണ്ട ഒരു പ്രധാന പാഠമാണിത്. സന്ധി വിഗ്രഹ കാലം എന്ന്, ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത്, ആരോടാണ് അടി ഉണ്ടാക്കേണ്ടത്, ആരോടാണ് വഴക്കടിക്കേണ്ടത്, ആരോട് ഏത് സന്ദർഭത്തിലാണ് കോപിക്കേണ്ടത്, അതുപോലെ ഏതൊക്കെ സന്ദർഭങ്ങളിൽ നമ്മൾ സന്ധി ചെയ്യണം, ഏതൊക്കെ സന്ദർഭങ്ങളിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് സന്ധി ചെയ്യണം, ഈ സന്ധി ചെയ്യാനും വിഗ്രഹം ചെയ്യാനുമുള്ള കാലവും സന്ദർഭവുമൊക്കെ നോക്കി മനസ്സിലാക്കുക എന്നുള്ളത് ഒരത്യാവശ്യമാണ്. അത് മനുഷ്യന് വിവേകം കൊണ്ടുണ്ടാവുന്നതാണ്. അസമയത്ത് മറ്റുള്ളവരോട് അകാരണമായിട്ട് അസമയത്ത് ഒക്കെ പോയിട്ടുണ്ടാക്കുന്ന വഴക്കുകൾ, വിഗ്രഹങ്ങൾ, അത് വലിയ പ്രശ്നങ്ങളായിട്ട് തീരും പലപ്പോഴും. അത് വളരെയധികം സൂക്ഷിക്കണം. ഈ സന്ധി വിഗ്രഹ കാലം എന്നുള്ളത് നമ്മൾ ഓർത്തു വയ്ക്കേണ്ട ഒരു പദമാണ്. എന്തായാലും മഹാബലി മറ്റസുരന്മാരെയൊക്കെ തടഞ്ഞ് ദേവേന്ദ്രനോട് വന്ന കാര്യങ്ങൾ അന്വേഷിച്ചു. മഹേന്ദ്ര ശ്ലക്ഷണയാ വാചാ എന്ന് മനോഹരമായ വാക്കുകളെ കൊണ്ട് ദേവേന്ദ്രൻ ആ വിഷയങ്ങളെയൊക്കെ താൻ വന്ന കാര്യത്തെ അവതരിപ്പിച്ചു. ബലിയെ സമ്മതിപ്പിച്ചു.
ഏതായാലും അതിനുശേഷം അസുരന്മാരും ദേവന്മാരും കൂടി ചേർന്ന് അവർ ആദ്യം ഓരോന്നായിട്ട് ഔഷധി ലതകളെ കൊണ്ടുവരാനായിട്ടും അതുപോലെ മന്ദരപർവ്വതത്തെ കൊണ്ടുവരുന്നതിനായിട്ടും ഒക്കെ അവർ പരിശ്രമിച്ചു. മന്ദരപർവ്വതത്തെ അവരെല്ലാവരും കൂടി വളരെ സന്തോഷത്തോടുകൂടി വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് അവരതിനെ എടുത്തുയർത്തി. ഒരു ഭാഗത്ത് ദേവന്മാരും മറുഭാഗത്ത് അസുരന്മാരും എന്ന ക്രമത്തിൽ അവർ പിടിച്ചുകൊണ്ട് അത് മന്ദരപർവ്വതവുമായിട്ട് നടന്നു വന്നു. വരണ വഴിയിൽ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോഴേക്കും ദൂരഭാര ഉദ്വഹശ്രാന്ത അത് എടുത്തുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ ദൂരം കൊണ്ടും ഭാരം കൊണ്ടും അത് വഹിച്ചു വരുന്ന ശക്രവൈരോചനാദികൾ ദേവേന്ദ്രനും ബലിയും മറ്റ് ദേവന്മാരും അസുരന്മാരും ഒക്കെ വല്ലാതെ ക്ഷീണിച്ചുപോയി. അവർക്ക് ആ മന്ദരപർവ്വതം എടുത്തുയർത്താൻ പോലും വയ്യാത്ത അവസ്ഥയായി തുടങ്ങി. അത് അവരുടെ കയ്യിൽ നിന്ന് ആ മന്ദരപർവ്വതം താഴേക്ക് വീണു. അത് വീണ സമയത്ത് അതിനടിയിൽ പെട്ടിട്ട് ബഹൂൻ അമരദാനവൻ ചൂർണയാമാസ അനേകം ദേവന്മാരും അസുരന്മാരും ഒക്കെ ആ പർവ്വതത്തിൻ്റെ അടിയിൽ പെട്ടിട്ട് പൊടിഞ്ഞുപോയി അരഞ്ഞുപോയി. അവരാകെ വളരെയധികം വിഷമിച്ചു. വീണ്ടും അവരൊക്കെ ഭഗവാനെ സ്മരിച്ചു. ഭഗവാൻ ആ സന്ദർഭത്തിൽ അവിടെ വീണ്ടും പ്രത്യക്ഷമായി. പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ ഗരുഡോപരി ഈ മന്ദരപർവ്വതത്തെ എടുത്തുകൊണ്ടുവന്ന് പാലാഴിയിൽ സ്ഥാപിച്ചു കൊടുത്തു. അവിടെ ആ പർവ്വതത്തിൻ്റെ വീഴ്ചയിലെ പർവ്വതത്തിൻ്റെ അടിയിൽ പെട്ടിട്ട് ചതഞ്ഞരഞ്ഞു കിടക്കുന്ന ആ അനേകം ദേവന്മാരെയും അസുരന്മാരെയും ഒക്കെ ഭഗവാൻ ഈക്ഷയാ ജീവയാമാസ നിർജരാൻ നിർവ്രണാൻ യഥാ എന്നുകൂടിയുണ്ട്. അവിടെ കിടക്കുന്ന ആൾക്കാരെയൊക്കെ ഭഗവാൻ ജീവിപ്പിച്ചു. ജീവിപ്പിച്ചു എന്ന് മാത്രമല്ല, അവരെ നിർവ്രണാൻ അവരുടെ ശരീരത്തിലെ വ്രണങ്ങളും കൂടി ഇല്ലാണ്ടാക്കി. ഈ പർവ്വതങ്ങൾ വീണിട്ടുണ്ടായ മുറിവുകളും കൂടി ഇല്ലാണ്ടായി. അതും പോരാ, അവരൊക്കെ നിർജരാൻ അവരുടെ ജരയും ഇല്ലാണ്ടായി. അവരുടെ നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യവും കൂടി അവർക്ക് തിരിച്ചു കിട്ടിത്തുടങ്ങി. ആ പാകത്തിന് അവരെയൊക്കെ ഭഗവാൻ അനുഗ്രഹിച്ചു എന്നും കൂടി. ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സംശയം, ഭഗവാൻ എന്തിനാണ് നേരത്തെ ഈ ദേവന്മാരെ കൊണ്ട് ഈ പാലാഴി കടയാനൊക്കെ നിർദ്ദേശിച്ചത്? എന്തിനാണ് ഭഗവാൻ ഇത്ര വലിയൊരു അധ്വാനമുള്ള കാര്യം ദേവന്മാരെ ഏൽപ്പിച്ചത്? കാരണം ഭഗവാൻ ഒരു നോട്ടം കൊണ്ട് ആ മരിച്ചു കിടക്കുന്ന ദേവന്മാരെയും അസുരന്മാരെയും ഒക്കെ ജീവിപ്പിച്ചു. അവരുടെ ശരീരത്തിലെ വ്രണങ്ങളും കൂടി ഇല്ലാതെയാക്കി. അവർക്ക് ജരാനരകൾ ഇല്ലാതെയാക്കി. അപ്പോൾ പാലാഴി തീരത്ത് വന്ന് ബ്രഹ്മാദികളെ ഭഗവാനെ സ്തുതിക്കുന്ന സമയത്ത് വേണച്ചാൽ ഭഗവാന് ആ ഒരു നോട്ടം അപ്പം നോക്കിയാൽ പോരെ എന്ന ഒരു ദുശ്ചോദ്യം പോലെ ചിലപ്പോഴെങ്കിലും നമ്മുടെ ആരുടെയെങ്കിലൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ ആചാര്യന്മാർ അതിനെ മറുപടിയായിട്ട് പറയുകയാണ്. ഭഗവാൻ്റെ ലീല അങ്ങനെയാണ്. എങ്ങനെയാണ് നമ്മൾ ഭഗവാൻ്റെ ലീലയെ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് ഭഗവാൻ അനുഗ്രഹിക്കുക, നമുക്ക് വേണ്ടതൊക്കെ കയ്യിൽ തന്നിട്ടല്ല, മറിച്ച് ചെയ്യാനുള്ള നേടിയെടുക്കാനുള്ള അവസരം ഒരുക്കിത്തരലാണ് ഭഗവാൻ്റെ അനുഗ്രഹം. ഭഗവാൻ്റെ അനുഗ്രഹത്തെ നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കണം. നമുക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കിത്തരുന്നതാണ് ഭഗവാൻ്റെ അനുഗ്രഹം. നമുക്ക് ഭൂമിയിൽ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ട വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ ഭൂമി പോകുന്ന വഴിയിൽ നിന്ന് സൂര്യന് ചുറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് ഒരല്പം സൂര്യൻ്റെ അടുത്തേക്ക് നീങ്ങിയാൽ ഭൂമിയിൽ ചൂട് കൂടും. ഒരല്പം ഭൂമി സൂര്യനിൽ നിന്ന് വിട്ടുപോയാൽ തണുപ്പ് കൂടും. രണ്ടായാലും മനുഷ്യജീവിതം ഈ ഭൂമിയിൽ ജീവൻ്റെ നിലനിൽപ്പ് തന്നെ സാധ്യമല്ലാത്ത തരത്തിൽ അപകടമാകും. നദികൾ ഒഴുകുന്നുണ്ട്, കാറ്റ് വീശുന്നുണ്ട്, അതുപോലെ സസ്യലതാദികളെല്ലാം കായ്കനികളായിട്ട് നമുക്ക് പകർന്നു തരുന്നുണ്ട്. ഇങ്ങനെ ജീവിക്കാൻ വേണ്ട ഒരു വ്യവസ്ഥ ഭഗവാൻ ഒരുക്കി തന്നിട്ടുണ്ട്. അതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. നിസ്സാരമായ ഭൗതികമായ വസ്തുവകകൾ കിട്ടുന്നതല്ല ഭഗവാന്റെ അനുഗ്രഹം. ഇതുപോലെ തന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട്, താൻ പാതി ദൈവം പാതി എന്ന്. അതിൽ സാധാരണ നമ്മൾ പറയാറുള്ളത് നമ്മുടെ പാതി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ ഭഗവാന്റെ പാതി ഭഗവാൻ ചെയ്തു തരും. അതും ഒരു അബദ്ധമായ ധാരണയാണ് എന്നാണ് തോന്നുന്നത്. ഗുരുനാഥൻ പറയാറുള്ളത് ഇതങ്ങനെയല്ല, മറിച്ച് നമ്മുടെ പകുതി ആണ് ഇനി ബാക്കിയുള്ളത്, ഭഗവാന്റെ പകുതി ഭഗവാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന്. നമുക്ക് ഒരു ജീവനെ പ്രവർത്തിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ മുഴുവൻ ഒരുക്കി വെച്ചതാണ്
ഭഗവാൻ നമുക്ക് തന്ന അനുഗ്രഹം, അതാണ് ഭഗവാൻ്റെ പകുതി. അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ പകുതി. അപ്പോൾ ഭഗവാൻ്റെ പകുതി കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ പകുതിയാണ് ബാക്കിയുള്ളത്. ഈ ജീവിതത്തിലൂടെ നമ്മുടെ പകുതിയാണ് ഇത് ചെയ്യാനുള്ളത്. ശംഭുജി ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി പറയുക, വാട്ട് വി ഹാവ് ഇസ് ഹിസ് ഗിഫ്റ്റ് ആൻഡ് വാട്ട് വി ഡു വിത്ത് വാട്ട് വി ഹാവ് ഇസ് അവർ ഓഫറിങ്സ്. നമുക്കിപ്പോൾ എന്തൊക്കെയാണോ ഉള്ളത്, അത് ശരീരവും മനസ്സും ബുദ്ധിയും സ്വത്തും പേരും പ്രശസ്തിയും എന്നിങ്ങനെ എന്തൊക്കെ നമുക്കുണ്ടോ അതെല്ലാം തന്നെ ഹിസ് ഗിഫ്റ്റ്, അത് മുഴുവൻ ഭഗവാന്റെ പ്രസാദമാണ്. ആ പ്രസാദം കൊണ്ട് നമ്മൾ തിരിച്ചെന്ത് ചെയ്യുന്നു, അത് ഭഗവാന്റെ പൂജയായിത്തീരും. എന്തൊക്കെയാണോ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് അത് ഭഗവാന്റെ പൂജയാവും. വേണ്ട വിധത്തിലുള്ള പൂജ ചെയ്യാൻ നമുക്കൊക്കെ സാധിക്കണം. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു രംഗമാണ് ഇവിടെ കാണിച്ചത്. ഭഗവാൻ എല്ലാവരെയും ഒന്ന് നോക്കി ജീവിപ്പിച്ചു. ആ നോട്ടം നേരത്തെ നോക്കാതെ അവരെയൊക്കെ പാലാഴി കളയാനായിട്ട് നിർദ്ദേശിച്ചത് അതാണ് ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ഭഗവാൻ സാധിക്കാഞ്ഞിട്ടല്ല, മറിച്ച് പ്രവർത്തിക്കാനുള്ള അവസരം നമുക്ക് തരികയാണ്. അത് നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്, അത് നമ്മുടെ മോക്ഷത്തിന് വേണ്ടിയാണ്, അത് നമുക്ക് വേണ്ടിയാണ്, അതാണ് ഭഗവാന്റെ അനുഗ്രഹം. അങ്ങനെയുള്ള ആ രംഗം വർണ്ണിച്ചിട്ടാണ് ആറാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. പാലാഴിയിൽ മന്ദരപർവ്വതത്തെ കൊണ്ടുപോയി സ്ഥാപിച്ച രംഗം വർണ്ണിച്ചുകൊണ്ടാണ് ആറാമത്തെ അധ്യായം സമർപ്പിക്കുന്നത്. ഇവിടെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിച്ചിട്ടുള്ള രംഗം, ഒന്ന് ഭഗവാന്റെ അനുഗ്രഹത്തെ വേണ്ട പോലെ തിരിച്ചറിയണം, അവസരങ്ങൾ ഒരുക്കി തരുന്നിടത്താണ് ഭഗവാന്റെ അനുഗ്രഹമുള്ളത് എന്നതാണ്. അതാണ് പ്രത്യേകമായിട്ട് നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുള്ള പാഠം. അത് നമ്മുടെയൊക്കെ ഉള്ളിൽ ഓർമ്മ ഉണ്ടാവട്ടെ, ഭഗവാൻ അതിനെ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഈ ജീവിതം തന്നെ ഭഗവാന്റെ പൂജയാക്കി തീർക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഷയത്തെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഹരിയോം.